ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മുടെ മക്കള് 10ാം ക്ലാസ്സിൽ പരീക്ഷയ്ക്കായിട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് 10ലെ എല്ലാ കുഞ്ഞുങ്ങളെ ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരീക്ഷ ആരംഭിക്കുകയാണ്. മലയാളം വിഷയം പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങി ഇതാ എല്ലാ കുഞ്ഞുങ്ങളെ ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ധൈര്യത്തോടെ മക്കൾ പൊക്കോട്ടോ. അച്ഛന്മാരെല്ലാവരും പൊട്ട ആശ്രമത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ ആരാധനകളിൽ പ്രത്യേക പ്രാർത്ഥനയുണ്ടാവും. സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത് ശക്തിപ്പെടുത്തുന്ന ഒരു വചനം മനസ്സിലങ്ങ് ഏറ്റുപറഞ്ഞിന്ന് പരീക്ഷ എഴുതാനായിട്ട് പോകാൻ ഈശോ നൽകുന്ന വചനവിധ സഫാനിയ 3:17. സഫാനിയ 3:17. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ഈ വചനത്തിന്റെ അഭിഷേകത്താല് ഉന്നതമായ വിജയം നൽകി നിങ്ങളെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് പരീക്ഷാ വിജയത്തിനായുള്ള പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നിനക്ക് ജ്ഞാനവും അറിവും നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവമേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ജ്ഞാനം പകരണമേ, ഓർമ്മശക്തി നൽകണമേ. എല്ലാ കാര്യങ്ങളും നന്നായി പഠിക്കുവാനും ചോദ്യങ്ങൾക്ക് അനുയോജ്യമായി ഉത്തരം എഴുതുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഭയവും ആശങ്കയും എടുത്തുമാറ്റി ധൈര്യവും പ്രത്യാശയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പഠനത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തകളെയും വിചാരവികാരങ്ങളെയും അങ്ങേ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും എന്ന വചനത്തിൻ്റെ അഭിഷേകത്താൽ ഉന്നത വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, കാവൽ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ. എല്ലാവരും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം സഫാനിയ 3:17. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യത്തിലുണ്ട്. ഈ വചനത്താൽ എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സംസർഗം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.